എൻ മകൻ ഇന്നലെ ഇന്നേരം അൻപോടു ചെമ്മേ സഖികളുമായി വന്നാനല്ലോ. ഇന്നു വരുവതിനേറെ വൈകിടുവാനന്യം പുനരൊരു കാരണം എന്തയോ. മന്ദസ്മിതം പൂണ്ടു സുന്ദരവക്രാരവിന്ദം എൻ മുന്നിലാമാറു കാണായകയാൽ ഉള്ളിൽ വരുന്ന അഴൽ ചൊല്ലാവതല്ല മറ്റു ഉള്ളം മുഴന്നു മഴീടിനാൻ നന്ദനു. കന്നുകിടാങ്ങളെ മേച്ചു വനങ്ങളിൽ ചെന്നു കടന്നു മുള്ളുന്നു കുത്തിയിലല്ലി കന്ദരവാസി മൃഗേന്ദ്രനിനാദം. ആകർണ്യ വിറച്ചു മോഹിച്ചു വീണീലല്ലേ പർണപുഷ്പങ്ങൾ പറിപ്പാൻ ഒരുമ്പെട്ടു നിന്നു മരമേറിയുന്നു വീണീലല്ലേ. വൻപുലി മുമ്പിലകപ്പെട്ടു സംഭ്രമിച്ചമ്പരെ ചൊല്ലി വലഞ്ഞു പോയിലല്ലേ. പിള്ളരുമായി പിടിപെട്ടഭിമാനിച്ചു തല്ലി മയങ്ങിയുള്ളം ആയിലല്ലേ. ഉള്ള കറികളും ചോറുമാറി തനിക്കുള്ളഴൽ വിട്ടു ചൂടായി ചമഞ്ഞു വിഭോ. ഉള്ള കറികളും ചോറുമാറി തനിക്കുള്ളഴൽ വിട്ടു ചൂടായി ചമഞ്ഞു വിഭോ. മക്കൾ തനിക്കൊന്നുമില്ലായിൽ എപ്പോഴും ദുഃഖിച്ചിരിക്ക എന്നായി വരും ഈശ്വര. പെറ്റു വളർത്തുകൊള്ളുവാനും പണി തുലോം മറ്റാരുമില്ലൊരാധാരം ഓർത്താലയ്യോ. ചിത്തേ വിചാരിക്ക പുത്രസമ്പത്തികൾ ഇത്ര പരിഭ്രമിക്കുന്നവർ ആരുള്ളൂ. ദുഃഖിപ്പതിനൊരു പാത്രമായനകവും വിഗ്രഹൂ പ്രസവിയാഞ്ഞ് എത്ര പൂണ്ടേന്നടേ. പെറ്റു ചെറിയവനെ കണ്ട നാൾ മുതൽ ഉറ്റു തുടങ്ങിയ ദുഃഖം മരിപ്പോളം പറ്റര വിട്ടുപോയിടുകയില്ല. അതു പറ്റും കുമാരനെ കിട്ടുകിൽ ഈശ്വര. ഒട്ടും നടുത്തു വന്നീലൻ മകൻ പശുക്കുട്ടികളൊച്ചകൾ കേട്ടതില്ല ഏതുമേ. മൽപ്രജതൻ കുഴലാദവും കേട്ടതില്ല. ഇപ്പോൾ എനിക്ക് നീ എന്തവതീശ്വര എന്തെന്തോ തൊഴിവരായവൻ മമാത്മജൻ അന്തരാവൈരികളുണ്ടവനേറ്റവും കാളിന്തി തന്നിൽ ഇറങ്ങി നീന്തും വിധവു കാളിയൻ ചുറ്റി വലഞ്ഞു പോയില്ലേ ബാലകൻ എന്നവൾ ചുന്നളവങ്ങതു മൂലം വരായവതിനെന്ന്. അശരീരിതൻ വാക്കുകളൻ കോടു കേൾക്കായി ചമഞ്ഞതു നീക്കമൊഴിഞ്ഞുറപ്പിച്ചു പരിഭ്രമാൽ നെറ്റന്നുടനങ്ങുച്ചാടി പുറപ്പെട്ടു ചുറ്റം എന്ന്. യശോദയും നന്ദനും മറ്റുള്ള ഗോപാലവൃദ്ധരും ബാലരും ചുറ്റും ചുഴന്ന ഗോപാകനാവർഗവും സത്വരം രാമനുമൊക്കെ
നടന്നളവഗ്രേ പരിവേഷവും കണ്ടിരേറ്റവും പൃഥ്വീചലനവും ചെറ്റു തോന്നിയ പുനര് ഉൾത്താരിലത്തൽ മുഴുത്തിതു എല്ലാവർക്കും കൃഷ്ണനുടെ മഹിമാനമറിഞ്ഞൊരു വിഷ്ണു ശയനഭാഗൻ ബലഭദ്രരും ചിത്തഭ്രമം പുനരൊട്ടു ചുരുക്കുവിൻ ചിത്തഭ്രമം പുനരൊട്ടു ചുരുക്കുവിൻ അത്തലൻ കൃഷ്ണന് സിദ്ധിക്കയില്ല അതോ വിശ്വസിച്ചിടുവിൻ മധ്വജശ്രേണികൾ അയ്യോ പരവശം കട്ടരുതാരുമേ ശത്രു സംഹാരത്തിനായിക്കൊണ്ടു ഭൂമിയിൽ ഉത്ഭവിച്ചുള്ളവൻ ശത്രു സംഹാരത്തിനായിക്കൊണ്ടു ഭൂമിയിൽ ഉത്ഭവിച്ചുള്ളവൻ എന്നുടെ സോദരൻ വിഘ്നമാവന്നു സിദ്ധിക്കയില്ല ഏതുമേ ചിത്തേ ധരിപ്പിൻ എന്നാൽ ബലഭദ്രരും പത്മവിലോചനന്ദൻ ചുവടുള്ളിലുള്ള അത്തൽ ചുരുക്കി നോക്കി പുനരങ്ങവർ പെട്ടെന്നു ചെന്നു കാളിന്തി തീരത്തണൽ വെട്ടുകരഞ്ഞുഴലുന്നൊരു ഗോപാലവർഗത്തെയും പശുവൃന്ദത്തെയും കണ്ടു ഗദ്ഗദ സുസ്വരത്തോടു യശോദയും മക്ഷിജലങ്ങൾ തുടച്ചു കരങ്ങളാൽ അക്ഷിജലങ്ങൾ തുളച്ചു കരങ്ങളാൽ അക്ഷണം അത്തൽ മുഴുത്തു ചൊല്ലിടില